വിശ്വം ദീപമയം. മഹാകവി ഉള്ളൂരിൻ്റെ നവയുഗോദയം എന്ന കവിതയിൽ നിന്നും ഒരു ഭാഗം. മാലുള്ളതാണീ മഹിയെന്നു വെച്ചു മാൾകുന്നതെന്തിന്നു മനുഷ്യരെ നാം. മാലുള്ളതാണീ മഹിയെന്നു വെച്ചു മാൾകുന്നതെന്തിന്നു മനുഷ്യരെ നാം. തൻ സൃഷ്ടിയിൽ പെട്ടൊരതിന്നു മീശൻ സ്ഥാനത്തെ നൽകേണ്ടതു ധർമ്മമല്ലേ. കൈവിട്ടു പോയി പോയി പകലെന്നു വെച്ചു കണ്ണീരൊലിപ്പിച്ചൊരു കാര്യമുണ്ടോ. വരേണ്ടതല്ലേ നിശയും നമുക്ക് വപുസിനുദ്ധാനമുഷസ്സിനെ കാൻ. ഇനൻ പൊലിഞ്ഞാലുടുപങ്ക്തിയെ കൊണ്ടിരുട്ടു തൽക്കാലമകറ്റീശൻ. അടഞ്ഞ കണ്ണമ്മൾ തുറന്നിടും മുൻപദ്ദീപമേകുന്നു കൊളുത്തി വീണ്ടും. വേലയ്ക്കു ദീപപ്രഭയത്ര വേണം വിശ്രാന്തി കൊള്ളുന്നതിനിത്ര പോരും. അതായിരിക്കാം പൊരുളപ്രവർത്തിക്കജൻഹിതം മർത്യനറിഞ്ഞു ചെയ്വോൻ. അതായിരിക്കാം പൊരുളപ്രവർത്തിക്കജൻഹിതം മർത്യനറിഞ്ഞു ചെയ്വോൻ. വിളക്കു കത്തിപ്പതിനന്തിയായാൽ മിന്നാമിനുങ്ങും ത്വരയാർന്നിരിക്കെ ദിനത്വമെന്തിന്നു നമുക്കു മാത്രം തീക്കോലുരയ്ക്കാൻ തിരിയിൽ കൊളുത്താൻ. അല്ലെങ്കിലും സ്വച്ഛവിവേകദീപമകത്തു കത്തുന്നളവേതു ധീരൻ വിഷാദമെന്തും ഏതു ധീരൻ വിഷാദമെന്തും വിധി ദൂരയെങ്ങോ വിയത്തിൽ മിന്നിച്ച വിളക്കു കെട്ടാൽ. ഉണർന്നിടാമെന്നു നിനച്ചു തന്നെ ഉറങ്ങുവാൻ ഓർപ്പതു നമ്മളെല്ലാം. പ്രാദുർഭവിച്ചാൽ മതി അമ്മഹത്തം പ്രത്യാശ സർവത്തിലുമൊന്നുപോലെ. മനസ്സിൽ നൈരാശ്യമെഴുന്നവന്നു മധ്യാഹ്നവും പ്രത്യഹമർദ്ധരാത്രം. മനസ്സിൽ നൈരാശ്യമെഴുന്നവന്നു മധ്യാഹ്നവും പ്രത്യഹമർദ്ധരാത്രം. ശുഭം പ്രതീക്ഷിപ്പവനെ ദുരാവും സൂര്യാംശുദീപ്തം പകൽ പോലെ തന്നെ. ശുഭം പ്രതീക്ഷിപ്പവനെ ദുരാവും സൂര്യാംശുദീപ്തം പകൽ പോലെ തന്നെ.